ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ORKA 2K20 സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ രണ്ട് പ്രൊഡക്ട്സ് അൺബോക്സ് ചെയ്യാനാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോയിലേക്ക് വിട്ടാലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ രണ്ട് ബോക്സ്. ഫസ്റ്റ് നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം. ഇത് അൺബോക്സ് ചെയ്യാനൊന്നുമില്ല, ഞാനിതൊന്ന് ജസ്റ്റ് അൺബോക്സ് ചെയ്ത് നോക്കിനി. ഇത് നമ്മുടെ ONEPLUS നോഡിന് വാങ്ങിയൊരു കേസാണ്. ഇതിപ്പോൾ അതിൻ്റെ കവറാണ്. ഇതാണ് ആ കേസ്. ഇതതിൻ്റെ ചെറിയൊരു കാറ്റലോഗ്, എങ്ങനെയാണ് ആ കേസ് ഇടുന്നത് എന്നതിനെ കുറിച്ചാണ്. പിന്നെ ആ കേസ് ഇതായി ഫോണിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിനിപ്പോൾ ഊര് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. കാരണം ഞാനിതിൻ്റെ മുകളിലൂടെ ഗോറില്ല ഗ്ലാസ് ഒട്ടിച്ചിരുന്നത്. അപ്പോൾ ഈ കേസ് ഇട്ടിട്ട് ഞാനിത് ഊരാൻ നോക്കിയപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുമായിരിക്കും, കണ്ടില്ലേ, ഒരു ഇത്തിരി ഓരോ എൻഡിലായിട്ട് ഇങ്ങനെ കുറച്ച് എയർ വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഊരിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ എയർ ബബിൾസ് വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് ഊരാതെ വെച്ചിരിക്കണത്. അപ്പോൾ കേസൊക്കെ നല്ല അടിപൊളി കേസാണ്, കണ്ടില്ലേ. ഇവിടെ ഈ ക്യാമറൻ്റെ ഈ ഹോൾ വെച്ച് ബാക്കി എല്ലാ സൈഡും ഈ കേസ് നല്ല ഫുള്ളായിട്ട് മൂടിയിട്ടുണ്ട്. എങ്ങനെയായാലും ഇത് പൊട്ടാൻ ചാൻസ് ഇല്ല. ഞാനിതിപ്പോൾ ഈ ഫോണിൻ്റെ ബോഡി പറഞ്ഞാൽ മെറ്റലല്ല, പ്ലാസ്റ്റിക്കാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇതുപോലൊരു ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന ഒരു കേസ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ സമയം കളയുന്നില്ല. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് എന്താ നോക്കാം. അടുത്തത് ഞാൻ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അടുത്തത് ഈ ബോട്ടിൻ്റെ ROCKERZzz 255F ആണ്. വയർലെസ് ബ്ലൂടൂത്തിൻ്റെ ഇയർഫോണാണ്. ഇത് ഏകദേശം 6 മണിക്കൂറോളം നമുക്ക് മ്യൂസിക് പ്ലേ ചെയ്യാനുള്ള ബാറ്ററി കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ തന്നെ മാഗ്നറ്റിക് ആയിട്ട് ലോക്ക് വരുന്നുണ്ട്. 10 mm ഡൈനാമിക് ഡ്രൈവർ. 2 ഡിവൈസിനെ വരെ കണക്ട് ചെയ്യാൻ കഴിയുമെന്നാണ് ഇവർ പറയണത്. ഓഡിയോ ടെക്നോളജിയൊക്കെ സൂപ്പറാണ്. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള നോയ്സൊക്കെ ഇതിൽ ക്യാൻസൽ ചെയ്യുന്നുണ്ട്. ഈ മ്യൂസിക് മാത്രമാണ് ഇതിൽ കിട്ടുന്നത്. അതുപോലെ ബ്ലൂടൂത്ത് 4.1 ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. സ്വെറ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻ്റ് കൂടിയാണ്. ഹൈ ഡെഫിനിഷൻ ഓഡിയോ സൗണ്ടും കൂടിയാണ്. അപ്പം നമുക്ക് ഇത് ഒന്ന് തുറന്ന് നോക്കാം. അപ്പം ഇതാണ് നമ്മുടെ ബ്ലൂടൂത്ത് നെക്ക് ബാൻഡ് ബോട്ടിൻ്റെ. ഇത് നമുക്കൊന്ന് പവർ ഓൺ ചെയ്തൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ പവർ ഓൺ ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ബ്ലൂടൂത്ത് ഓൺ ആക്കി കഴിഞ്ഞാൽ തന്നെ ഇവിടെ കാണും ബോട്ട് റോക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഈ ബ്ലൂടൂത്ത് മെനുവിൽ ചെന്നാൽ തന്നെ നമുക്ക് ഇതിൽ എത്ര ചാർജ് ഉണ്ടെന്ന് വരെ അറിയാൻ പറ്റും. കണ്ടില്ല, ഇവിടെ 100% എന്ന് കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലൊരു പാട്ട് പ്ലേ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി സൗണ്ട് ക്വാളിറ്റി ആട്ടോ ഇതിന്. കേൾക്കുന്നുണ്ടോ എനിക്കറിയില്ല. നല്ല അടിപൊളി സൗണ്ട് ക്വാളിറ്റിയോട് കൂടിയാണ് ഇപ്പോൾ ഇതിൻ്റെ സ്പീക്കർ വന്നിട്ടുള്ളത്. അതുപോലെ കണ്ടില്ല, ഇത് മാഗ്നറ്റിക് ലോക്ക് ഉണ്ട്. പിന്നെ നമ്മുടെ ചെവിയിൽ നിന്ന് ഇറങ്ങാതെക്കാൻ വേണ്ടി വിങ്സൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതിൻ്റെ ഒപ്പം വരുന്ന നമുക്ക് 2 പീസ് ഇയർബഡ്സ് വരുന്നുണ്ട്. പിന്നെ ഒരു ചാർജർ വരുന്നുണ്ട്. പിന്നെ 1 ഇയർ വാറൻറ്റി കാർഡ് വരുന്നുണ്ട്. പിന്നെ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ അവരുടെ സിഗ്നേച്ചറും അവരുടെ ഫോട്ടോവും പേരുമായിട്ടുള്ള ഒന്ന്. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കുറച്ച് ഫോട്ടോസും പിന്നെ അവരുടെ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു കാറ്റലോഗാണ്. ഇത് നമുക്ക് എങ്ങനെ ഉപയോഗിക്കണം, ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ളൊരു കാറ്റലോഗാണ്. പിന്നെ ഇതിൽ നമുക്ക് ഒരു പാട്ട് മാറ്റാനും അതുപോലെ തന്നെ സൗണ്ട് കൂട്ടാനൊക്കെ നമുക്ക് ഇതിലൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൻ്റെ ചാർജർ ഈ സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താങ്ക്സ് ഫോർ വാച്ചിങ്.